തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിലുണ്ടാ എനിക്ക് വേണ്ടപ്പെട്ടവര്. ഈ ഡയലോഗിൽ എന്താണോ പ്രതാപേന്ദ്രന്റെ കഥാപാത്രം ഉദ്ദേശിച്ചത് അത് തന്നെയാണ് ഫ്രണ്ട്സ് ഇൻ ഹൈ പ്ലേസസ് എന്ന ഫ്രേസിന്റെ അർത്ഥം. അതായത് അധികാരമോ സമ്പത്തോ ഉള്ള പവർഫുള്ളായ സുഹൃത്തുക്കൾ എനിക്കുണ്ട് എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഒരാവശ്യം വന്നാൽ ആ സുഹൃത്തുക്കൾക്ക് നമ്മളെ സഹായിക്കാനാവും എന്ന വിശ്വാസം നമുക്കുണ്ട്. അങ്ങനെ എനിക്ക് നല്ല പിടിപാടുണ്ട് എന്ന് ജാടയിൽ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രണ്ട്സ് ഇൻ ഹൈ പ്ലേസസ് ഉപയോഗിക്കാറുള്ളത്. അല്ലെങ്കിൽ അവന് നല്ല പിടിപാടുണ്ട് എന്ന അർത്ഥത്തിൽ പറയാനായിട്ടും ഈ ഫ്രേസ് ഉപയോഗിക്കും. ചില ഉദാഹരണങ്ങൾ നോക്കാം. നാഥൻ മാനേജ് ടു ഗെറ്റ് എ പ്രൊമോഷൻ ബട്ട് ഐ എം ഷുവർ ഇറ്റ്സ് ഓൺലി ബിക്കോസ് ഹി ഹാസ് ഫ്രണ്ട്സ് ഇൻ ഹൈ പ്ലേസസ്. നാഥന് പ്രൊമോഷൻ കിട്ടി, അതിൻ്റെ കാര്യം എനിക്കറിയാം, അവന് ഉന്നതങ്ങളിൽ നല്ല പിടിപാടുള്ളതുകൊണ്ടാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഹി ഹാസ് ഫ്രണ്ട്സ് ഇൻ ഹൈ പ്ലേസസ് സോ നോ വൺ വിൽ ഡയർ ടു ടച്ച് ഹിം. അവന് നല്ല പിടിപാടുണ്ട്, അതുകൊണ്ട് ഒരുത്തിന് അവനെ തൊടാനായിട്ട് ധൈര്യപ്പെടില്ല എന്നാണ് ഈ വാചകത്തിൻ്റെ അർത്ഥം. ഒരു താല്പര്യവും ഇല്ലാതെ മടിച്ച് കാശ് ചിലവാക്കേണ്ടി വരാറില്ല ചിലപ്പോൾ. അത്തരം സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫ്രേസാണ് കഫ് അപ്പ്. ഉദാഹരണം നോക്കാം. ദ കമ്പനി കഫ്ഡ് അപ്പ് 40 lakh rupees ഇൻ സെറ്റിൽമെന്റ് ഓഫ് ദ ലീഗൽ ക്ലെയിംസ്. ലീഗൽ ക്ലെയിംസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി കമ്പനിക്ക് 40 ലക്ഷം രൂപ ഉണ്ടാക്കേണ്ടി വന്നു. ഹോട്ടലിൽ കൂട്ടുകാരൊത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ കാശ് കൊടുക്കാൻ നേരം പറയാൻ പറ്റിയ ഒരു ഡയലോഗ് കൂടി ഈ കൂട്ടത്തിൽ നോക്കാം. കം ഓൺ കഫ് അപ്പ്, ഇറ്റ്സ് യുവർ ടേൺ ടു പേ. എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കും മുമ്പ് അതേക്കുറിച്ച് കൂടുതൽ സമയമെടുത്ത് ആലോചിക്കുക എന്ന അർത്ഥത്തിലാണ് സ്ലീപ്പ് ഓൺ ഇറ്റ് ഉപയോഗിക്കുന്നത്. ഇന്നിരുന്ന് ആലോചിച്ചിട്ട് നാളെ പറഞ്ഞാൽ മതി എന്ന അർത്ഥത്തിലോ സമയമെടുത്ത് ആലോചിച്ചിട്ട് സാവകാശം തീരുമാനമെടുത്താൽ മതി എന്ന അർത്ഥത്തിലോ ഇത് ഉപയോഗിക്കുന്നു. ഉദാഹരണം നോക്കാം. ഡോണ്ട് ഗീവ് മി ആൻ ആൻസർ നൗ, സ്ലീപ്പ് ഓൺ ഇറ്റ് ആൻഡ് ടെൽ മീ വെൻ എവർ യു ആർ റെഡി. ഇപ്പോൾ എന്നോടൊരു മറുപടി പറയേണ്ട, സമയമെടുത്ത് ആലോചിച്ചിട്ട് എപ്പോഴാണോ നിങ്ങൾ റെഡി ആകുന്നത് അപ്പോൾ പറഞ്ഞാൽ മതി. ഐ വിൽ ഗെറ്റ് ബാക്ക് ടു യു ടുമോറോ, ഐ ഹാവ് ടു സ്ലീപ്പ് ഓൺ ഇറ്റ്. ഞാൻ നാളെ പറയാം, എനിക്കതേക്കുറിച്ച് ചിന്തിക്കാനുണ്ട് എന്നാണ് ഈ വാചകത്തിൻ്റെ അർത്ഥം.